രാവിലെ പിറ്റേ ദിവസം നേരം വെളുത്തു കേട്ടോ. രാവിലെ വീണ്ടും ചോറ് വെക്കാൻ വേണ്ടി വന്നു. മറ്റേ ചോറ് കഴിഞ്ഞല്ലോ. അയാൾക്കൂടെ കൊടുത്തപ്പോഴേ ചോറ് വെക്കാൻ വേണ്ടി എഴുന്നേറ്റാ. ആറര കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെ എടുത്ത് ഞാൻ രാവിലത്തെ പണി അങ്ങ് തീർക്കാമല്ലോ എന്ന് വെച്ചിട്ട് കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ദിവസം നോക്കണ്ടല്ലോ, നമുക്ക് ബീഫ് ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു ചായ കുടിക്കട്ടെ പോയിട്ട്. ഇന്ന് ലോഡാവുന്നാ പറഞ്ഞേ. ലോറി ബുക്കിംഗ് ഓഫീസ് അതിലെ പയ്യുന്നതാട്ടോ. ഗുരുസ്വാമി അച്ഛൻ വലിയ ട്രാൻസ്ഫോർമറായിരുന്നു പണ്ട് കാലത്ത്. അന്ന് കാലത്തുള്ള ഒരു വളരെ നല്ല മനുഷ്യന്മാരാണ്. അവരൊന്നും നമ്മുടെ ഉടായ്പില്ല. ഇതൊക്കെ ലോറിക്കാരെ നിൽക്കുന്നത്. രണ്ടും ഇപ്പോൾ ഇവിടെ 1, 2, 3, 4 വണ്ടിയുണ്ട്. ഇടയ്ക്ക് 4 വണ്ടിയുണ്ട്. 12 പേര്. ഇന്നിപ്പോൾ ലോഡാകുമായിരിക്കും തിങ്കളാഴ്ച. ഞാൻ എന്നൊക്കെ പറഞ്ഞിരിക്കണം. അങ്കോള ലൈനിനെ ചോദിച്ചിട്ടുണ്ട്. രാത്രി ചോറിന് കേട്ടോ. നമ്മുടെ ബീഫൊക്കെ കഴിഞ്ഞു. ചോറുങ്ങലും കണ്ടോ, ഫുൾ കാലി. അടപ്പും പ്ലേറ്റും. ഞാൻ പ്ലേറ്റ് എടുത്തില്ല, ഇന്ന് വെറൈറ്റിയാണ്. ഇന്ന് നമുക്ക് ചട്ടിച്ചോറാണ് കണ്ടോ. ഇത് ബീഫിൻ്റെ ചട്ടി, അതിനോട് ചോറിട്ടു. ഇതിന് അടി മൊത്തം ബീഫാ. അത് വേറെ എന്താണ്, തേങ്ങക്കൊത്തൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടോ. അടി കട്ടിക്ക് ബീഫുണ്ട്. ഓരോ സൈഡിൽ നിന്ന് തിന്നാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അതേ സ്ഥലത്ത് തന്നെ നാളെ ലോഡാവും നമുക്ക് കേട്ടോ. എന്തായാലും ലോഡാവും ഉറപ്പാണ്. ഞാൻ ഒരുപാട് ലോഡൊന്നും ഞാൻ വേണ്ടെന്ന് ഒഴിവാക്കി വെച്ചാൽ ഞാൻ ഇവിടെ അങ്കോളം കാർവാർ നോക്കാൻ വേണ്ടി. അതുകൊണ്ട് നാളത്തേന് ഒരു വണ്ടിയേ ഉള്ളൂ. സീനിയോറിറ്റി എനിക്കാണ്. അപ്പം ഒന്ന് ചോറ് കൊണ്ട് കിടന്നോട്ടെ. പേസി ഒക്കെ ഇട്ട് തണുപ്പിച്ച് വെച്ചിരിക്കുക മൊത്തം വണ്ടി ഉള്ളു. അപ്പോൾ ഫുൾ കൂളിങ് അവിടെ. ഷർട്ടൊക്കെ ഉണ്ടോ, ഷർട്ടൊക്കെ ഊരിയിട്ട് നമ്മൾ ഇങ്ങനെ ഇരിക്കുക. ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് തുറന്ന് കൈ കഴുകുന്നു, ഒറ്റ ഉറക്കം. പാത്രം ഒന്ന് വെള്ളം ഒഴിച്ച്, കൈ കഴുകുന്ന വെള്ളം ഒഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി വിട്ടിട്ട് അങ്ങ് മാറ്റി വെക്കും. അടച്ചു വെക്കുന്നതുകൊണ്ട് സ്മെല്ലൊന്നും അങ്ങനെ വരത്തില്ല. ബാക്കിയൊക്കെ നാളെ കഴുകാം. ബക്കറ്റ് വെള്ളം എടുത്തോണ്ട് ഞാൻ ചോറിട്ടേ കിടന്നോട്ടെ. അപ്പോൾ നേരത്തെ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞ് എന്നാൽ വീണ്ടും ഒരു ഗുഡ് നൈറ്റ്. തൂത്തുക്കുടി വന്നപ്പോൾ 2 ദിവസമായി. ഇവിടുന്ന് മലപ്പുറം, നിലമ്പൂർ, കണ്ണൂർ, അതുപോലെ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം സൈഡ്, കോട്ടയം സൈഡൊക്കെ ലോഡുണ്ടായിരുന്നു. ഞാൻ ഇവിടെ അങ്കോള നമ്മുടെ പാർട്ടിക്ക് ലോഡ് ഓക്കെ ആയിരുന്നു. അവർക്ക് ഓർഡറുണ്ട്. പക്ഷേ ഇവിടെ 1-2 മഴ പെയ്തപ്പോൾ എന്തോ റേറ്റിൽ ചെറിയ ഡിഫറൻസ്, നമ്മുടെ ലോഡിൻ്റെ ഉപ്പിന് റേറ്റിൽ കുറച്ച് ഡിഫറൻസ് ആയപ്പോൾ അത് പെൻഡിങ് വെച്ച്. അപ്പം ഇന്ന് പറയാമെന്ന് പറഞ്ഞ് ഇന്ന് നടന്നില്ല. ഇനിയിപ്പോൾ നാളെ അവർ ഇന്ന് വൈകുന്നേരം ഒരു 5 മണി സമയത്ത് ചോദിച്ചപ്പോൾ നാളെ കൺഫേം ഇല്ല, പക്ഷെ എന്നാലും നോക്കട്ടെ, മാക്സിമം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ വയനാട്, ഇപ്പോൾ വയനാടൊക്കെ ഇവിടുന്ന് 1850 രൂപ പെർ ടണ്ണ് വാടകയാണ്. നല്ല വാടകയാണ് അത്, ഒന്നും പറയാനില്ലാത്ത വാടകയാണ്. കാരണം എങ്ങനെ കളിച്ചിട്ട് 17 രൂപ അല്ലെ 18 ഡീസൽ. 18 ഡീസൽ വെച്ചാൽ അതിലൂടെ കണക്ക് കൂട്ടുതന്നെ വേണ്ട. 900 രൂപ ടോള്, 18, 19, 20, 22 രൂപയുടെ ചിലവ്. എൻ്റെ മുന്നേ നല്ല ബാലൻസ് ഉള്ള ലോഡാ. പക്ഷേ ഞാനത് കയറ്റുന്ന വെച്ചാൽ നമുക്ക് നമ്മുടെ കയ്യിലിപ്പോൾ അവിടുന്ന് ലോഡ് വന്നതിൽ അവരിപ്പോഴും പൈസ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ മൈസൂർ ലോഡിൻ്റെ പൈസ ഇപ്പോഴും ഇട്ടിട്ടില്ല. ഇന്നിപ്പോൾ രാത്രി, ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ഇടാന്ന് പറഞ്ഞതാണ്, പക്ഷെ ഇട്ടിട്ടില്ല. രാത്രി ഇടും എന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു രാത്രി ഇടുമായിരിക്കും, ഇല്ലെങ്കിൽ രാവിലെ ഇടും. നമ്മളെ ഗാൻബായി ഏറ്റതല്ലേ, ഗാൻ ട്രാൻസ്പോർട്ടാണ്. നോ പ്രോബ്ലം, ടെൻഷനില്ല, നമുക്ക് പൈസ കിട്ടും. അപ്പം ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ ഉപ്പാപ്പാൻ്റെ ബുദ്ധി പിടിച്ചിട്ടാണ് വാങ്ങി തരുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു വിശ്വാസമാണ്. അങ്ങനെ ഇത് നമ്മൾ മാങ്ങ കേട്ടോ. ഇത് മാങ്ങ എന്ന് പറഞ്ഞ മീൻസ് നമ്മൾ ഇവിടുന്ന് വരുമ്പോൾ ചെങ്കോട്ടയിൽ നിന്ന്, ഞാൻ വീഡിയോയിലുണ്ടായിരുന്നോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ സ്ഥിരം കാണുന്നവർക്ക് അറിയാം. മാങ്ങയും ആപ്പിളും ഞാൻ വാങ്ങിയില്ലായിരുന്നു. ആ മാങ്ങയിൽ ഒരെണ്ണമാണ്. ഇനി ഇതാണ്ട് ഈ ഒരു ആപ്പിൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നിപ്പോൾ ഇതൊക്കെ കഴിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ATM കാർഡ് അങ്ങ് പോയി, എവിടെയോ പോയി. ഈ മൊബൈൽ പോക്കറ്റിൽ ഇതൊക്കെ ആയിട്ട് കിടക്കുക. പോക്കറ്റിൽ ഒരു ലോഡ് ഉണ്ടാവും എപ്പോഴും. മൊബൈൽ ഇങ്ങനെ 1, 2, 3 മൊബൈൽ ഉണ്ടാവുമ്പോൾ ഞാൻ ഇതിങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് കയറി വന്നിട്ട് അങ്ങ് പോകുന്നതാണ്. അങ്ങനെ എങ്ങാണ്ട് പോയതാണ്. എൻ്റെ ആക്സിസ് ബാങ്കിൻ്റെ ATM ആണ്, പോയി. നമ്മൾ വേണ്ട കാര്യമില്ല, ഇനിയിപ്പോൾ വേറെ ഇനി അപ്ലൈ ചെയ്യാം. അപ്പോൾ കിട്ടിയൊരു മാസം ആയിട്ടില്ല, അത്രയേ ഉള്ളൂ. അവിടെ പോയി. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തി എവിടെ വെച്ചാൽ ആ ലോഡ്
നാളെ രാവിലെ കൺഫേം അവർ പറയുന്നുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വയനാട് കയറ്റി പോകും, അതേ ഉള്ളൂ. വയനാട് കയറ്റി പോയിട്ട് വീണ്ടും മൈസൂർ കയറ്റി വരാം. നല്ല രസമുണ്ട് ഈ തമിഴ്നാട്ടിലെ വാങ്ങി. ബാക്കിയെല്ലാം ഞാൻ മുറിച്ച് തന്ന്. അതിന് വേണ്ടി കത്തിയൊക്കെ വാങ്ങിക്കണ്ട 10 രൂപ. ബാക്കിയൊക്കെ നമ്മളിതിങ്ങനെ ഞെരഞ്ഞ് ഇതിന് മൊത്തം മധുരമാണ്. ഏത് ഭാഗം നോക്കിയാലും മൂടാണേലും എല്ലാം നല്ല മധുരമാണ്. അപ്പം ഇന്നത്തെ ഒരു ദിവസം കൂടെ ഇവിടെ. കഴിഞ്ഞ ദിവസത്തെ ബീഫ് ഇതാ, ഇന്നിപ്പോൾ 2ാം ദിവസമായി. ബീഫ് ഇപ്പോഴും ബാക്കിയാണ്. ഇത് ബീഫിൻ്റെ ചട്ടി കേട്ടോ, ഈ കാണുന്നത് അതാണ് ബീഫിൻ്റെ ചട്ടി. അത് അങ്ങനെ ഇരിപ്പുണ്ട് അവിടെ. അതിനകത്ത് ഇപ്പം ഞാനിപ്പോൾ കുറച്ച് നേരം അങ്ങനെ എടുത്ത് കഴിച്ചപ്പോൾ വെറുതെ ഇരിക്കുകയല്ലേ. വെറുതെ മടുത്തപ്പോൾ ഇവിടെ അണ്ണനെ പരിചയപ്പെട്ട് അണ്ണോട് പറഞ്ഞ് ലൈറ്റ് ബിയറല്ല, ഞാൻ പിന്നെ റമ്മ കഴിക്കുള്ളൂ, ബിയർ കഴിക്കില്ല. ബിയർ ബ്രാൻഡി എന്നാ സാധനമാണ് കഴിക്കില്ല, റമ്മ കഴിക്കുള്ളൂ. അപ്പോൾ ഒരു അധികമൊന്നുമില്ല, 1.5-2 അത്രയുള്ളൂ. അപ്പോഴേക്കും മറ്റേ എനിക്കുള്ള ഏകദേശം ഒരു കണ്ടീഷനാകും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കൂടുതലാക്കി ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കുമോ വീഡിയോയിൽ. അപ്പം അതും കഴിച്ച് ആ ബീഫ് എടുത്ത് ആക്കി എടുത്ത് ടച്ചിങ് അടിച്ച് ഒരു മാങ്ങ കഴിച്ചിങ്ങനെ ഇരിക്കും. ഇനി ചോറ് ഇരിപ്പുണ്ട്. ഇന്ന് ചോറ് വെച്ചുകൊണ്ടിരുന്ന പാതി വേവായപ്പോൾ ഗ്യാസ് കഴിഞ്ഞു പോയി. ഞാൻ ആ തിള അങ്ങനെയോളം എടുത്തുകൊണ്ട് ഉള്ളിൽ കൊണ്ട് വണ്ടി വെച്ച് ഗ്ലാസും കയറ്റി പോയിട്ട് ഞാൻ ഓഫീസിൽ പോയി അവിടെ പോയിരുന്നു. ഞാൻ കിടന്നങ്ങ് ഉറങ്ങി. സംഭവം ഉച്ചയായപ്പോഴേക്കും കയറി കനത്ത് കയറി വെന്ത് ആ ചൂടും വണ്ടിയുടെ ഉള്ളിലത്തെ ചൂടും നല്ല തൂത്തുകൂടി വെയിലെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയില്ല, ആജാതി വെയിലാണ്. അങ്ങനെ അതെല്ലാം കൂടി അങ്ങ് സംഭവം സെറ്റായി. അപ്പോൾ എന്തായാലും ചോറുണ്ട്. ഇനിയിപ്പോൾ ഇച്ചിരി ബീഫും കൂടെ ഇരിപ്പുണ്ട്. ബാക്കിയൊക്കെ ഞാൻ കഴിച്ച്. ഇനി അതും കൂടെ കൂട്ടിയിട്ട് അത് ചോറും കൊണ്ടാ പരിപാടി ഫുള്ള് സെറ്റ്. കിടന്നുറങ്ങും. നാളെ ഇനി എന്നാ തല പോയാലും വേണ്ടില്ല, ഇവിടുന്ന് ലോഡും കയറ്റി പുറപ്പെട്ടിരിക്കും. അതൊരു രക്ഷയില്ല. അത് വണ്ടിയുടെ അടവ് 4-ാം തീയതി അടയ്ക്കേണ്ട അടവ് 25-ാം തീയതിയൊക്കെ അടയ്ക്കുന്നത്. അതിന് ഈ ഭാരത് ബെൻസിൻ്റെ ഫൈനാൻസുകാർ അവരാദ്യം ഉണ്ടായിരുന്നു, പിന്നെ അവർ നിർത്തി. ഇപ്പോൾ 25 ദിവസത്തേന് 10-22,000 രൂപയാണ് ഓവർ ഡ്യൂ വരുന്നത്. ഈ 69,000 രൂപയ്ക്ക് അതിപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നത് 10 മാസമായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തായാലും നമ്മൾ അടയ്ക്കട്ടെ. അതും ഈ ലോഡ് കയറ്റിക്കൊണ്ട് അടച്ചെന്ന് സ്വസ്ഥമായി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തിന്, പിന്നെ അടുത്ത മാസം ഈ സമയം നോക്കിയാൽ മതി. അപ്പം അങ്ങനെ വിചാരിച്ച് നിൽക്കുന്നു. എന്തായാലും അപ്പം നാളത്തെ ഇതിൻ്റെ ബാക്കി നാളെ കാണാം. ഇവിടെ ആൾട്ടിങ് ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും അധികം എടുക്കാത്തത്. എന്നിട്ട് ഞാൻ ആ ബീഫൊക്കെ വെച്ചപ്പോൾ കുറേ വീഡിയോ ഇട്ടില്ലേ, അതൊന്നും എന്തോ ഒരു സമയം ഇവിടെ വെറുതെ പോസ്റ്റ് എടുത്തിരിക്കുക. എന്തോന്ന് വീഡിയോ എടുക്കാൻ. ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ 2 ലോഡുണ്ടല്ലോ, നമ്മുടെ പാലക്കാട് മിൽമേന്ന് കയറ്റി പോയതും അവിടുന്ന് ലോഡും കയറ്റി പുനലൂർക്ക് വന്നതും. ഇനി അതിൻ്റെ കണക്കും ഡീറ്റെയിലൊക്കെ ഞാനൊന്ന് പറയാം. അപ്പോൾ ഏകദേശം ആ ലോഡിൻ്റെ ഒരു ധാരണ എന്താണെന്നുള്ളത് എല്ലാവർക്കും. ആ വണ്ടി ആ ട്രിപ്പ് മൊത്തം ഓടിയത് ഇവിടുന്ന് ലോഡ് കയറ്റി പോയതും 8-10 സ്ഥലത്ത് കൊണ്ട് ഇറക്കി കർണാടകയിൽ ചെന്ന് ഒരു സ്ഥലത്ത് നിന്ന് ലോഡ് കയറ്റി വന്ന് കമ്മീഷന് അത് ചിലവ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പോയി വന്ന് കഴിയുമ്പോൾ ഉള്ള വണ്ടിയുടെ ഒരു ബാലൻസ് ഉണ്ട്. ഒരു 12 വീലിൻ്റെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ എന്താണ് എൻ്റെ ബാലൻസ്? ആ ബാലൻസ് ഒരു വീഡിയോയ്ക്കകത്ത് ഉണ്ടാവും കേട്ടോ. ഞാൻ അടുത്ത ദിവസം വീഡിയോ വിടാം. ഓക്കെ. ഇത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. കാരണം ഓൾറെഡി 5 ദിവസത്തിൻ്റെ വീഡിയോ ഷെഡ്യൂളായിട്ട് ഞാൻ കയറ്റി വെച്ചിരിക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടേ ഇരിക്കും. ഞാനിങ്ങനെ ഇരിക്കും, പക്ഷേ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ 2 ട്രിപ്പിൻ്റെ മറ്റേ ബാലൻസും എല്ലാം ഞാൻ വിടാം കേട്ടോ. പക്ഷേ കുഴപ്പമില്ലാത്തൊരു മാന്യമായിട്ടുള്ളൊരു ബാലൻസ് ഉണ്ട് അതിനകത്ത്. നമ്മുടെ ഗോവ പോയില്ലേ നാള്, അതിനെക്കാട്ടും ബാലൻസ് ആയിപ്പോയി. നല്ല ലോഡ്. കാരണം നല്ലൊരു വാടകയായിരുന്നു. 1950 രൂപ ടണ്ണ് വാടക പുനലൂർക്ക്. അവിടുന്ന് 595 കിലോമീറ്റർ, 600 കിലോമീറ്റർ. ഡീസലൊക്കെ നിസ്സാരം. 900, 3, 4500, 2000. ഇതെത്ര ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. അടിച്ചതിൻ്റെ ഓർമ്മയിൽ ഞാൻ പറഞ്ഞു. അത് ഞാൻ കണക്ക് കൂട്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരാം. അതായിരുന്നു ഡീസൽ. നമുക്ക് പക്ഷേ വാടക കിട്ടാൻ 2 ദിവസം അവന്മാർ ചവിട്ടി. അത് കഴിഞ്ഞ് 2 ദിവസം ഇവിടെ വന്നു. അപ്പോൾ അതൊക്കെ പോയില്ലേ, എൻ്റെ ലാഭമെല്ലാം അവിടെ പോയില്ലേ. പോലീസ് സ്റ്റേഷനിൽ വരെ പോയിട്ട് കംപ്ലയിൻറ്റ് കൊടുത്തിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ എന്നിട്ട് തരാമെന്നും പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ നമ്മൾ പോകുന്നത്. പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഞാൻ പോയില്ലല്ലോ, പിന്നെ അങ്ങ് പോകുന്നില്ലേ. അതായത് നോക്കട്ടെ, കിട്ടിയില്ലെങ്കിൽ ഈ ലോഡ് ഇവിടുന്ന് വയനാട് ലോഡ് കയറ്റി പോയിട്ട് നമുക്ക് നേരെ അവൻ്റെ മില്ലിൽ പോയിട്ട് അവിടെ പോയി കിടക്കാം. കാശ് തന്നിട്ടാടാ ഞാനിവിടെ നിന്ന് പോവുള്ളൂ എന്ന് നമുക്ക് വേണം പറയാം. ഈ മാങ്ങാണ്ടി വെളുത്ത് കേട്ടോ, പക്ഷെ സംഭവം മഞ്ഞ കളറാണ്.
പക്ഷേ മഞ്ഞ പൊതുവെ ടോട്ടലുള്ളൊരു കളറാണ്. പക്ഷെ അതിനുള്ളിലത്തെ എല്ലാ സംഭവങ്ങളും ഞാൻ ഈ നക്കിയും കടിച്ചും വലിച്ചെടുത്തതിന് പുറമെ കത്തി കൊണ്ട് നമ്മൾ ചെത്തിടുന്നത്. അപ്പോൾ ഞാൻ ചോറിനട്ടെ, ഇനി ചോറ് കിടന്നുറങ്ങാൻ പോകാം. നാളെ നമുക്ക് ലോഡ് കയറ്റാം. അതിനുള്ള സംഭവം സെറ്റ് ചെയ്യാം. അപ്പോൾ ഗുഡ് നൈറ്റ്.